എതിർപാർട്ടിയിലെ സ്ഥാനാർത്ഥിയുടെ വ്യാജ അശ്ലീല ദൃശ്യം നിർമ്മിച്ച് പുറത്തിറക്കി അതിന്റെ പേരിൽ സ്വന്തം പാർട്ടിയിലെ അണികൾ അറസ്റ്റിലായി അവർ ജാമ്യം നേടി പുറത്തിറങ്ങിയപ്പോൾ വമ്പൻ സ്വീകരണം കൊടുത്തിട്ടും ഇപ്പോഴും വി ഡി സതീശന്റെ കരച്ചിൽ അവസാനിച്ചിട്ടില്ല എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും വീണ്ടും രംഗത്ത് വരികയാണ് വാ തുറന്നാൽ അബദ്ധം മാത്രം പറയുന്ന ജയരാജൻ യു ഡി എഫിന്റെ ഐശ്വര്യമാണെന്നാണ് സതീശൻ പറയുന്നത് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അശ്ലീല വീഡിയോ തയ്യാറാക്കിയതിന് പിറകിൽ വി ഡി സതീശനാണെന്ന ജയരാജന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു സതീശൻ വ്യാജ വീഡിയോ ഉണ്ടാക്കിയെന്ന ജയരാജന്റെ ആരോപണത്തിൽ നിയമ നടപടി ഉണ്ടാകുമെന്നും സതീശൻ പറയുന്നു കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സതീശൻ വിമാനത്തിലെ പ്രതിഷേധത്തിനിടെ മുഖ്യമന്ത്രി വിമാനത്തിലുണ്ടെന്ന് ആദ്യം പറയുക പ്രതിഷേധക്കാർ മദ്യപിച്ചെന്ന് പറയുക പിന്നീട് അതൊക്കെ മാറ്റി പറയുക അങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ജയരാജൻ ഞങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങളെ കൊണ്ടുവരാൻ പറ്റുന്നയാളാണ് തെരഞ്ഞെടുപ്പിലെ ക്ഷീണം മാറ്റാനാണ് ഇപ്പോൾ അദ്ദേഹം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും സതീശൻ കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ പ്രവാസി സ്നേഹം സമ്പന്നരോട് മാത്രമാകരുത് പാവങ്ങളായ പ്രവാസികളുമുണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കാരണം പ്രവാസികൾ ആത്മഹത്യ ചെയ്തല്ലോ അന്നൊന്നും മുഖ്യമന്ത്രിയുടെ പ്രവാസി സ്നേഹം കേരളം കണ്ടില്ല സംസ്ഥാനത്ത് വ്യാപകമായി സി പി ഐ എം കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ് എല്ലാ നിയമങ്ങളും ലംഘിച്ച് ഭരണകക്ഷി അഴിഞ്ഞാടുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായാണെന്നും സതീശൻ പറയുന്നു പിണറായി വിജയന്റെ ഭരണകാലത്ത് അവതാരങ്ങളെ മുട്ടി നടക്കാൻ വയ്യാതെയായി ഷാജ് കിരൺ ഒൻപതാമത്തെ അവതാരമാണ് മോൺസൂൺ മാവുങ്കൽ പ്രതിയായ വ്യാജ പുരാവസ്തു തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയയായ പ്രവാസി വനിത അനിത പുല്ലൈ ലോക കേരള സഭയിൽ എത്തിയതിൽ എങ്ങനെയാണെന്നും സതീശൻ ചോദിക്കുന്നു അവതാരങ്ങൾക്ക് എവിടെയും കയറിച്ചെല്ലാൻ പറ്റിയ അവസ്ഥയാണ് നിലവിലുള്ളത് ഇനിയുമുണ്ട് ഇതുപോലെ നിരവധി അവതാരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരും കച്ചവടവും കമ്മീഷനുമായി വരുന്ന ഏത് ആൾക്കാരെയും സ്വീകരിക്കുക എന്നതാണ് സർക്കാർ നിലപാടെന്ന് സതീശൻ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തിരുന്നു